2024-25 അധ്യയന വർഷത്തെ പാലക്കാട് കല്ലേക്കാട് VMUP സ്കൂളിന്റെ പ്രാദേശിക തല പഠനോത്സവം നടന്നു. ചമക്കാട് മാതൃസദനത്തിൽ നടന്ന പരിപാടി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സാദിഖ് ബാഷ ഉദ്ഘാടനം ചെയ്തു. ഹെഡ്മാസ്റ്റർ KM നയന, വാർഡ് മെമ്പർ അഡ്വക്കേറ്റ് സുരേഷ് കുമാർ, BRC കോർഡിനേറ്റർ രുക്മിണി, PTA പ്രസിഡന്റ് ഷൌഫീഖ് എന്നിവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെ പഠന മികവുകൾ വേദിയിൽ അരങ്ങേറി. പരിപാടിയോടനുബന്ധിച്ച് തയ്യാറാക്കിയ അറബി ഭാഷാ പ്രദർശന സ്റ്റാളുകൾ കുട്ടികളിൽ കൗതുകമുണർത്തി. ഈ ഗ്ലാസ്സിലെ വെള്ളം നോക്കിക്കഴിഞ്ഞാൽ ഉപ്പ് വെള്ളവുമായി അലിഞ്ഞു ചേർന്നിരിക്കുന്നു. എന്നാൽ ഈ ഗ്ലാസ്സിലെ വെള്ളത്തിലെ ഉപ്പ് അലിഞ്ഞു ചേരുകയും അതിലെ മായം താഴെ അടിഞ്ഞു കിടക്കുന്നതുമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.